എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് കീർത്തി റെസ്റ്റോറന്റിലാണ്. കീർത്തി റെസ്റ്റോറന്റിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുർജുമാൻ മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ട് സൺറൈസ് സൂപ്പർ മാർക്കറ്റ് അതിന്റെ അടുത്താണ് കീർത്തി റെസ്റ്റോറന്റ്. അന്ന് നമുക്ക് ഇവിടുത്തെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിന്ന് ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് പൊതിച്ചോറാണ്. ആദ്യം നമുക്ക് പൊതിച്ചോറ് ഒരുക്കുന്നത് കാണാം. നമുക്ക് പൊതിച്ചോറ് ഒരുക്കി തരുന്നത് വിമൽ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. ചേട്ടൻ നേപ്പാളിയാണ്, പക്ഷെ നന്നായിട്ട് മലയാളമൊക്കെ സംസാരിക്കും. നമുക്ക് ആ ചേട്ടന്റെ പൊതിച്ചോറ് ഒരുക്കുന്നതൊക്കെ ആദ്യം കാണാം. ഞാൻ നേപ്പാളാണ്, വിമൽ. ഞാൻ കീർത്തിയിൽ വന്നിട്ട് 10 വർഷമായി. ഞാൻ വന്നിട്ട് പൊതിച്ചോറ് സ്റ്റാർട്ടാക്കിയത്. ഇതാണ് ഇവിടെ ഇതിനകത്ത് സ്പെഷ്യൽ ഐറ്റംസ്. നമ്മൾ ഓർഡർ ചെയ്ത പൊതിച്ചോറ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊതിച്ചോറൊന്ന് അഴിച്ചു നോക്കാം. പൊതിച്ചോറ് നമ്മൾ തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് നല്ല ഒരു ഫ്ലേവറാണ് ആദ്യം തന്നെ. അതുപോലെ തന്നെ പഴയ കുറേ ഓർമ്മകളുമാണ്. നമ്മുടെ സ്കൂൾ ജീവിതവും കോളേജ് ജീവിതവും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരും പൊതിച്ചോറ് കാണുമ്പോൾ. അതുപോലെ തന്നെ നമ്മുടെ കോളേജ് ലൈഫിൽ നമ്മുടെ 1-2 പേര് ചിലപ്പോൾ പൊതിച്ചോറ് കൊണ്ടുവരും. അതിനകത്ത് നമ്മുടെ കൂട്ടുകാരൊക്കെ കൂടി അത് ഷെയർ ചെയ്ത് കഴിക്കുന്നത് ആ ഒരു ഓർമ്മകൾ. അപ്പോൾ പൊതിച്ചോറ് എന്ന് പറഞ്ഞാൽ വളരെ ഒരു നൊസ്റ്റാലജി ഫീൽ ചെയ്യുന്ന ഒരു ഡിഷാണ്. പൊതിച്ചോറിൽ കറികളായിട്ട് ചീരക്കറി ഉണ്ട്, അതുപോലെ തന്നെ സാമ്പാർ പൊതിച്ചോറിൽ ഒഴിച്ചിട്ടുണ്ട്, പിന്നെ ചമ്മന്തി കാണാം, ഒരു മുട്ട പൊരിച്ചതുണ്ട്, മീൻ വറുത്തത്, പിന്നെ മീൻ പീര, ഒഴിച്ചുകറിയായിട്ട് മീൻ കറി കാണാം, രസമുണ്ട്, പപ്പടം, പിന്നെ ഒരു പായസമുണ്ട്, സേമിയ പായസമാണ്. ഇനി നമുക്ക് ഈ പൊതിച്ചോറിന് കഴിച്ചു തുടങ്ങാം. ഇതിന്റെ ടേസ്റ്റ് ഒക്കെ ഒന്ന് അറിയാം എങ്ങനെയുണ്ടെന്ന്. പൊതിച്ചോറിലുള്ള കറികൾ അത് ചിലപ്പോൾ ഓരോ റെസ്റ്റോറൻ്റ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പക്ഷേ പൊതുവെ കാണുന്ന കുറച്ച് വിഭവങ്ങളുണ്ട് പൊതിച്ചോറിൽ. അതായത് മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, ചമ്മന്തി, തോരൻ, ഒഴിച്ചുകറി, അച്ചാർ എന്നിങ്ങനെ. പണ്ട് സ്കൂളിൽ പോകുമ്പോൾ നമ്മളിൽ പലർക്കും വീട്ടിൽ നിന്ന് അമ്മ പൊതിച്ചോറ് കെട്ടി തന്നു വിടുമായിരുന്നു. ഇത്തരത്തിൽ വാട്ടിയെടുത്ത ഇലയിൽ നിന്നും ലഭിക്കുന്ന ഔഷധ ഗുണങ്ങളും ഒപ്പം അമ്മയുടെ സ്നേഹവും ഒക്കെ കൊണ്ടായിരിക്കും നമ്മളിൽ പലർക്കും പൊതിച്ചോറ് മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്നത്. ഇവിടുത്തെ പൊതിച്ചോറിൽ സ്പെഷ്യലായിട്ടുള്ള ഒന്നാണ് കൊടംപുളി ഇട്ട് വെച്ച മീൻ പീരക്കറി. പീരക്കറി നന്നായിട്ടുണ്ട്. ഇവിടെ ഒത്തിരി വെറൈറ്റീസ് ഓഫ് ഡിഷസ് ഉണ്ട് കേട്ടോ. പക്ഷേ പൊതിച്ചോറ് അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ്, ഫീലിംഗ് അത് വേറെ ഒന്നാണ്. അതുകൊണ്ടായിരിക്കും ഇവിടെ സ്പെഷ്യൽ കാറ്റഗറിയിൽ പൊതിച്ചോറ് പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ പൊതിച്ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടുത്തെ സേമിയത്തിന്റെ, നമുക്ക് പൊതിച്ചോറിൻ്റെ ഒപ്പം കിട്ടിയ സേമിയത്തിന്റെ ടേസ്റ്റും കൂടെ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇതിന്റെ ഒപ്പം നമുക്കൊരു പപ്പടം കൂടെ കൂട്ടി കുഴിച്ച് നോക്കിയാലോ. വളരെ വളരെ നേരത്തെ സേമിയ കേട്ടോ ഇതിനകത്ത്. ഈ ടേസ്റ്റ് എങ്ങനെയാന്ന് നോക്കാം. പപ്പടത്തിന്റെ ഒപ്പം പായസം കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ്. നമ്മളപ്പോൾ പൊതിച്ചോറ് കഴിച്ച് കഴിഞ്ഞ് തിരിച്ചെത്തി. അവിടെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞങ്ങള് ചെന്ന ടൈം എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. അതായത് 4 മണി വരെ അവിടെ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് വഴി അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.